വിബ്രാൻ. കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസിലെ പ്രതിയായ ദിലീപിന് വേണ്ടി രഹസ്യ വിചാരണ നടക്കുന്ന കോടതിയിലെ നടപടിക്രമങ്ങൾ ഉൾപ്പെടെ പ്രചരിപ്പിക്കുന്നതിനെതിരെ നിയമ നടപടി സ്വീകരിക്കാനൊരുങ്ങി പ്രോസിക്യൂഷൻ. ദിലീപ് അനുകൂലികളുടെയും ചില ഓൺലൈൻ മാധ്യമങ്ങളുടെയും ഭാഗത്തു നിന്നാണ് ഇത്തരമൊരു സമീപനം ഉണ്ടാവുന്നത്. ഇതിന് പിന്നിൽ വ്യക്തമായ പദ്ധതികൾ ഉണ്ടാവുമെങ്കിലും പ്രചരണങ്ങളുടെ പിന്നാലെ പോവേണ്ടതില്ല എന്നാണ് പ്രമുഖ അഭിഭാഷകയായ ടി ബി മിനി വ്യക്തമാക്കുന്നത്. ഇവിടെ ഒരുപാട് ഓൺലൈൻ ചാനലുകളുണ്ട്. അവർക്ക് ഇത്തരത്തിലുള്ള വാർത്തകൾ കൊടുത്ത് കാഴ്ചക്കാരെ ഉണ്ടാക്കിയെന്ന താല്പര്യമാണുള്ളത്. ഇതിനെ അങ്ങനെ കണ്ടാൽ മതി എന്ന അഭിപ്രായമാണ് എനിക്കുള്ളത്. ഇതിൽ കുറെയൊക്കെ പെയ്ഡ് ആയിരിക്കാം. പുറത്തിങ്ങനെയൊക്കെ ആണെങ്കിലും കോടതിക്കകത്ത് കഴിഞ്ഞ തവണത്തെ ഇതിൽ നിന്ന് വ്യത്യസ്തമായ കാര്യങ്ങളാണ് നടന്നതെന്നാണ് തനിക്ക് തോന്നുന്നതെന്നും ടി ബി മിനി പറയുന്നു. ഇതുവരെ ആരും കൂറുമാറിയതായ വിവരമില്ല. ഒരു കോടതിയിൽ പോകുന്ന ഒരു വ്യക്തിയല്ല ഞാൻ. എങ്കിലും മതജീവിതയുടെ അഭിഭാഷകൻ അവിടെയുണ്ട്. പ്രോസിക്യൂഷൻ ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നതിന്റെ പരമാവധി ചെയ്യുന്നുണ്ട്. എന്നാൽ വരുന്ന വാർത്തകളെ നമ്മൾ അത്ര പ്രാധാന്യത്തോടെ കാണേണ്ടതില്ല എന്നാണ് ഞാൻ കരുതുന്നത്. അവർക്ക് ഈ കേസ് അട്ടിമറിക്കാനോ തെളിവുകൾ ഇല്ല എന്ന് വരുത്തി തീർക്കാനോ ഉള്ള പദ്ധതികൾ ഉണ്ടാവും. എന്നാൽ സാക്ഷികൾ 164 സ്റ്റേറ്റ്മെന്റ് പ്രകാരം കൂറുമാറാതെ നിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ് പ്രോസിക്യൂഷൻ ശരിയായ രീതിയിൽ കേസ് നടത്തുന്നു എന്നുള്ളതിന്റെ ഉദാഹരണം. ബാക്കിയുള്ളതെല്ലാം നിയമപരമായി ഇതിന്റെ അവസാനം തീരുമാനിക്കേണ്ട വിഷയങ്ങളാണെന്നും അഭിഭാഷക വ്യക്തമാക്കുന്നു. വിചാരണ കോടതിയിൽ ഒരു വിധി വന്നാലും അത് അന്തിമ വിധിയല്ലെന്ന് ഏവർക്കും അറിയാം. നിരവധി മേൽക്കോടതികളുണ്ട്. പ്രതിക്കായാലും വാദിക്കായാലും അപ്പീൽ പോവാനുള്ള സാധ്യതകളുണ്ട്. സത്യത്തിൽ ഇത്തരം പ്രചരണങ്ങളൊന്നും ഞാൻ കണ്ടിട്ടില്ല. നിങ്ങൾ വിളിച്ചു പറഞ്ഞപ്പോഴാണ് ഇക്കാര്യം ശ്രദ്ധിക്കുന്നത്. കേസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന്റെ വർക്കിലാണ് നമ്മൾ. ആ സമയത്ത് ഇതൊന്നും ശ്രദ്ധിക്കാനുള്ള സമയം നമുക്കില്ല. പിന്നെ ഇതൊന്നും കാര്യമാക്കേണ്ടില്ല എന്ന് വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. ഈ കേസിൽ ഞാൻ ഹാജരായ സമയത്ത് ഗർജിക്കുന്ന സിംഹം എന്നായിരുന്നു ഒരു ഓൺലൈൻ കൊടുത്തത്. അത്തരമൊരു ക്യാപ്ഷനായി ഇതിനെയും കണ്ടാൽ മതി. ഈ കേസിൽ നിന്ന് കൈകഴുകാനുള്ള ബോധപൂർവമായ ശ്രമങ്ങളുണ്ട്. ആദ്യഘട്ടത്തിൽ വാർത്തകൾ മാത്രമായിരുന്നില്ല, വളരെ കൃത്യമായ കാര്യങ്ങൾ ചെയ്തിട്ടായിരുന്നു അവർ വാർത്തകൾ കൊടുത്തിരുന്നത്. അതിന് തന്നെ അവർ വീണ്ടും ശ്രമിക്കുന്നുണ്ടാവും. അതൊന്നും ഇല്ല എന്നുള്ള അർത്ഥത്തിലല്ല ഞാൻ പറയുന്നത്. അവർ അവരുടെ ശ്രമങ്ങൾ തുടരട്ടെ. മഞ്ജു വാര്യരെ കുറിച്ച് ചില ചാനലുകൾ തെറ്റായ കാര്യങ്ങൾ പറയുന്നത് കൃത്യമായ പെയ്ഡ് തന്നെയാണ്. എതിർവശത്ത് നിൽക്കുന്നത് മഞ്ജു വാര്യർ ആയതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നത് ആരാണ് എന്നൊക്കെ നമുക്കറിയാം. കോടതിയിലെ കാര്യങ്ങൾ അങ്ങനെയൊന്നും ആവണമെന്നില്ല. കുറെ ചാനലുകൾ ഇതിനുവേണ്ടി മാത്രമായി പ്രവർത്തിക്കുന്ന നിരവധി ആളുകളുണ്ട്. പെയ്ഡായിട്ടും അല്ലാതെയും സ്വന്തം വരുമാനം മുൻനിർത്തിയും ചില ചാനലുകൾ ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെന്നും ടി ബി മിനി കൂട്ടിച്ചേർത്തു. കോടതി നടപടികൾ അവസാന ഘട്ടത്തിലേക്ക് കടന്നതോടെയാണ് കള്ളപ്രചരണം സജീവമായിരിക്കുന്നതെന്നാണ് റിപ്പോർട്ട്. അടച്ചിട്ട കോടതിയിലെ നടപടികൾ പരസ്യമാക്കുന്ന തരത്തിലാണ് ഇത്തരം പ്രചരണം. രഹസ്യമായ വാദം നടക്കുന്ന കോടതിയിലെ വാദങ്ങളാണ് പരസ്യമാക്കുന്നത്. ഇത്തരത്തിൽ കോടതി നടപടികൾ പ്രചരിക്കുന്നതിന് എതിരെ പ്രോസിക്യൂഷൻ ശക്തമായ രംഗത്തെത്തിയിട്ടുണ്ട്. കേസിലെ 8-ാം പ്രതിയായ ദിലീപിന് വേണ്ടി നടക്കുന്ന ഈ കള്ളപ്രചരണങ്ങൾക്കെതിരെ കോടതിയെ സമീപിക്കാനൊരുങ്ങുകയാണ് പ്രോസിക്യൂഷൻ. സോഷ്യൽ മീഡിയയിലൂടെ പലതരത്തിലാണ് ദിലീപിന് വേണ്ടിയുള്ള പ്രചരണം. ഞങ്ങൾ പറയുന്ന കാര്യങ്ങളാണ് സത്യമെന്ന തരത്തിലാണ് ഭൂരിഭാഗം തങ്ങളുടെ അഭിപ്രായം പ്രകടിപ്പിക്കുന്നത്. കഴിഞ്ഞ ദിവസം ദിലീപ് ഒരു സ്കൂൾ വാർഷികാഘോഷത്തിൽ പങ്കെടുക്കാൻ എത്തിയതിൽ സ്കൂൾ അധികൃതർക്കെതിരെ അടക്കം ശക്തമായ പ്രചരണമായിരുന്നു നടന്നത്. ബലാത്സംഗ ക്വട്ടേഷൻ കേസിൽ പ്രതിയായ ഒരു വ്യക്തിയെ സ്കൂൾ വാർഷികാഘോഷത്തിന് എത്തിച്ചത് ശരിയല്ല എന്നായിരുന്നു പലരും ചൂണ്ടിക്കാട്ടിയത്. എന്നാൽ നേരെ മറുവശത്ത് ദിലീപിനെയും സ്കൂൾ മാനേജ്മെന്റിനെയും പിന്തുണച്ച ആളുകൾ എത്തി. ഒരു കുറ്റങ്ങളും ന്യായീകരിക്കപ്പെടേണ്ടതല്ല, പക്ഷേ അത് കുറ്റവാളിയാണെന്ന് ഉറപ്പിച്ചിട്ടാവണമെന്നാണ് ദിലീപ് അനുകൂലിയായ ഒരാൾ ഈ സംഭവത്തെക്കുറിച്ച് ഫേസ്ബുക്കിൽ എഴുതിയത്. ഫേസ്ബുക്കിൽ പലയിടത്തും സ്കൂൾ വാർഷിക ഉദ്ഘാടനത്തിന് വന്നവരെ കണ്ടപ്പോഴുണ്ടായ ഞെട്ടൽ രേഖപ്പെടുത്തിയതായും കണ്ടു. ശരിക്കും ഭാവി തലമുറയുടെ നന്മയ്ക്ക് വേണ്ടി അവർക്ക് കൃത്യമായ വഴികാട്ടികളായ എല്ലാം തികഞ്ഞ പീഡകരില്ല, അഴിമതിക്കാരില്ല, വേട്ടക്കാരില്ല, കൊലപാതകളോ കള്ളന്മാരോ ഇല്ല. അങ്ങനെ ഒരു കിനാശേരിയിലാണല്ലോ ജീവിക്കുന്നതെന്നാണ് ഏക ആശ്വാസം. ഭരണകർത്താക്കൾക്ക് കീഴെ ആണല്ലോ നമ്മുടെ ഒക്കെ ജീവിതം എന്നോർത്തപ്പോൾ ഒരു കുളിരെന്നും അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിക്കുന്നു.